ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവരും എത്തിയില്ല അല്ലെ? വന്നവർക്കൊക്കെ സ്വാഗതം. ഇന്ന് ഏകാദശിയായി, നമ്മൾ പാരായണമൊക്കെ ചെയ്ത് അല്ലെ, എല്ലാവരും നല്ല സഹകരിച്ചു, ശ്ലോകമൊക്കെ ചൊല്ലി. ഇത്തവണ പങ്കെടുക്കാൻ സാധിക്കാത്തത് അവര് അടുത്ത ഏകാദശിക്ക് പങ്കെടുക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശോക സംവിഘ്ന മാനസനായിട്ടുള്ള അർജുനനെ മുൻനിർത്തിയിട്ട് നമുക്കൊക്കെ വേണ്ടിയാണ് അല്ലേ ഭഗവാൻ ഗീത ഉപദേശിച്ചത്. പണ്ഡിതന്മാര് ദുഃഖിക്കണില്ല, നീ എന്തിനാ ദുഃഖിക്കണേ എന്നൊക്കെ. അർജുനൻ പറയണ കാര്യങ്ങളൊന്നും ദുഃഖദായകമല്ല എന്ന് ഭഗവാൻ സമർത്ഥിച്ചു അല്ലേ. മുപ്പത്തിയഞ്ച് ശ്ലോകം നമ്മള് നോക്കി. ഭയത്രാണാദുപരതം നംസ്യന്തേ ത്വം മഹാരഥഃ യേഷാം ച ത്വബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഹരേ കൃഷ്ണ. അത് നമ്മൾ കണ്ടതാണ് ആ ശ്ലോകം. 36ാമത്തെ ശ്ലോകം. അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിത നിന്ദന്തസ്തവം സാമർഥ്യം തതോ ദുഃഖതരം നുകിം. ശത്രുക്കള് നിന്നെപ്പറ്റി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? അവര് വിചാരിക്കില്ല നീ മൃദുല ഹൃദയത്വം കൊണ്ടാണ്, അനുകമ്പ കൊണ്ടാണ് യുദ്ധം ഒഴിവാക്കിയത് പോയത് എന്നൊന്നും അല്ല അവര് വിചാരിക്കുക. നിന്റെ കഴിവ് കുറവാണ്, കഴിവില്ലായ്മയാണ് എന്നൊക്കെയാണ് പറയുക. അങ്ങനെ തരം താഴ്ത്തി കാണിക്കും നിന്നെ. ജീവിച്ചിരിക്കുമ്പോ ഇതെല്ലാം കേൾക്കുന്നതിലും ദുഃഖം വേറെ എന്താണ് എന്ന് ചോദിക്കുകയാണ്. 37. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പോ കൊല്ലപ്പെടുകയാണെങ്കിൽ വീരസ്വർഗം കിട്ടും അല്ലേ, ജയിക്കുകയാണെങ്കിലോ സാമ്രാജ്യം കിട്ടും ചെയ്യും. 38. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ ഇത്തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ കർമ്മം യോഗത്തിലൂടെ മനസ്സ് ശുദ്ധമാക്കിയിട്ട് അല്ലെ, ഗുരു കൃപയാലെ ജ്ഞാനം നേടി ആത്മസാക്ഷാത്കാരം നേടാം എന്നാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണത്. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യ അല്ലാതെ എന്താണ് ഫലം, അതുകൊണ്ട് പാപം ഉണ്ടാവോ ജയം ഉണ്ടാവോ, അതൊന്നും നീയെ ഓർക്കേണ്ടതില്ല എന്നാണ്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെയോ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നേയില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണനു വേണ്ടി ആവണം എന്നതാണ് ദിവ്യമായ അവബോധം. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. ഭഗവത് അർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ ആരോടും
കടപ്പാട് വരുന്നില്ല, കടപ്പാടിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല അവിടെ. 39 ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെപ്പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തിയില്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. സാഖ്യം, ആത്മാവ് ആരാണ്, ഞാൻ ആരാണ്, പരമാത്മാവ് ആത്മാവ് തമ്മിലുള്ള ബന്ധം, ഇതാണ് സാഖ്യം. അങ്ങനെ ആ സാഖ്യയോഗത്തിനെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി നിനക്ക് ഞാൻ കർമ്മയോഗം പറഞ്ഞു തരാം. അതായത് ഫലാസക്തി കൂടാതെ എങ്ങനെ കർമ്മം ചെയ്യുന്നു എന്നുള്ളത്. സാഖ്യബുദ്ധി ഉറയ്ക്കുമ്പോഴാണ് ഒരാളുടെ മനസ്സിലെ ഈശ്വര തത്വം തെളിയുക എന്നാണ്. കർമ്മബന്ധം അവസാനിക്കാത്തവർക്ക് ഉത്തമമായിട്ടുള്ള കർമ്മബന്ധത്തെ പറ്റിയിട്ട് ഇനി പറഞ്ഞു തരാം. കർമ്മത്തെ ഭോഗം ചെയ്യുന്നതിനെ ത്യാഗം ചെയ്യുക, കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുക, അതാണ് ഭോഗം. അതിനെ ത്യാഗം ചെയ്യുക. കർമ്മഫലത്തിൽ അവകാശമില്ലാതിരിക്കുക, ഭഗവാനായിട്ട് ആ ഫലമൊക്കെ സമർപ്പിക്കുക. കർമ്മഫലം അത് നമുക്ക് അർഹമായത് ഭഗവാൻ എന്തായാലും തരും. കൃഷ്ണന്റെ തന്നെ അവതാരമായിട്ടുള്ള കപില മഹർഷി സാഖ്യ സിദ്ധാന്തം തന്റെ മാതാവായിട്ടുള്ള ദേവഹൂതിക്ക് ഉപദേശിച്ചിട്ടുണ്ട് അല്ലെ. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യം. യോഗം എന്ന് പറഞ്ഞാലോ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും, സാഖ്യം എന്ന് പറഞ്ഞാല് ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യം. യോഗം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ ശാസ്ത്രമാണ്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് അല്ലെ. ഓരോ തോന്നലുകളാണ് അല്ലെ, പൂജനീയവരായവരെ വധിക്കേണ്ടി വരും എന്നൊക്കെ. പരമപുരുഷനായ ഭഗവാൻ സദാ ക്രിയാത്മകനാണ്. പ്രകൃതിയെ ഒന്ന് വീക്ഷിച്ചാൽ മതി, അപ്പോഴേക്കും തന്നെ സൃഷ്ടി നടക്കും. അതാണ് കപില സിദ്ധാന്തം. വേദങ്ങളും ഭഗവത്ഗീതയും ഒക്കെ ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. 40 നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. നമ്മുടെ ഓരോ കർമ്മവും ഭഗവാൻ ഒരു സാധനയായിട്ട് സമർപ്പിക്കാൻ സാധിക്കണം. വിട്ടുവീഴ്ചയില്ലാതെ സ്വധർമ്മം അനുഷ്ഠിക്കുക, കർമ്മം യോഗമാക്കി മാറ്റുക. എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ചെയ്യുക, അത്രേ ചെയ്യണ്ടു. അപ്പൊ അത് കർമ്മയോഗമായി. ആ കർമ്മരഹസ്യമാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ഈ അടുത്ത അധ്യായത്തിലും കർമ്മരഹസ്യം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ തിരക്കഥകള് നമുക്കറിയില്ല അല്ലെ. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. അപ്പോ ഇന്ദ്രിയ സംതൃപ്തി നോക്കാതെ ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് മാത്രം കർമ്മം ചെയ്യുക, അതിനാണ് അതീന്ദ്രിയമായിട്ടുള്ള വൈശിഷ്ട്യം. വിശിഷ്ട കർമ്മമായി മാറും അപ്പോഴത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് വിഘ്നം ഉണ്ടാവില്ല, നഷ്ടത്തിൽ വരൂല്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. മുഴുവൻ പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും കൃഷ്ണാവബോധത്തോടെ എന്ത് പ്രവർത്തനം ചെയ്താലും അതിന് 100% ഫലം കിട്ടും. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിനു ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കും. കൃഷ്ണാവബോധത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ പ്രവർത്തനങ്ങൾ ചെയ്താല് ദേഹനാശത്തിന് ശേഷവും അത് ശ്രേയസ് ഉണ്ടാക്കി തരും. 41 വ്യവസായാത്മിക ബുദ്ധിരേഖേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. പ്രാരബ്ധ കർമ്മങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. അതറിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാ വെറുതെ ആഗ്രഹിക്കണേ അല്ലെ. അത് വ്യവസായാത്മിക ബുദ്ധി മാത്രം മതി. പിന്നെ സത്യമായത് ഒന്ന് മാത്രമേ ഉള്ളൂ എന്നറിയുമ്പോൾ നമുക്ക് പിന്നെ ശാന്തിയോടെ ജീവിക്കാൻ പറ്റും. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. സ്വപ്നം കാണുന്ന പോലെയാണ് ഈ ലോകം. എന്തും ലഭിക്കണ വരെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. ലഭിച്ചു കഴിഞ്ഞാലോ
വീണ്ടും നമ്മൾ അസ്വസ്ഥരാവുകയാണ് ചെയ്യണേ അല്ലേ. ഓ, ഭഗവാന്റെ സങ്കല്പം ഇവിടെ നടപ്പാക്കപ്പെടുകയാണ്. ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും നമുക്ക് അറിയാൻ പറ്റും. ഓരോരുത്തരുടെയും പ്രാരബ്ധം അനുസരിച്ച് ജീവിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് അല്ലേ. അതല്ലാതെ നമ്മുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ല ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മുൻ ജന്മത്തിലെ പ്രാരബ്ധ കർമ്മങ്ങളാണ് സൂക്ഷ്മ ശരീരത്തോട് ചേർത്ത് വെക്കണത്. അത് പിന്നെ വന്നു ചേരുക തന്നെ ചെയ്യും അല്ലെ. പരിപക്വമാവണ വേളയിൽ നമ്മളത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. ഇടയ്ക്കൊക്കെ സന്തോഷം വന്നു പോവും അല്ലെ. ശാശ്വതമായിട്ടുള്ള ആനന്ദം അവ്യവസായിക്ക് ഉണ്ടാവില്ല എന്നാണ്. വ്യവസായാത്മിക ബുദ്ധി, ഭഗവാനില് ഉറച്ച അചഞ്ചലമായ വിശ്വാസം ഉണ്ടാവുക, കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. എന്താണ് വ്യവസായാത്മിക ബുദ്ധി? കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നുള്ള ഒരാളുടെ ദൃഢമായ വിശ്വാസം. ഏത് പരിതസ്ഥിതിയിലും എൻ്റെ കൂടെ ഭഗവാൻ ഉണ്ട്, എൻ്റെ സംരക്ഷണത്തിനായിക്കൊണ്ട് എന്ന് കരുതുക. അങ്ങനെയുള്ള ആ ഉറച്ച വിശ്വാസം ഉണ്ടല്ലോ, ദൃഢമായ വിശ്വാസം, വ്യവസായാത്മിക ബുദ്ധി. പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സംതൃപ്തരായിക്കൊള്ളും. ഭഗവാനെ സംതൃപ്തമാക്കിയാൽ മതി അല്ലേ. അപ്പൊ പിന്നെ ഈ ലോകം മുഴുവനും സംതൃപ്തമായിക്കോളും എന്നാണ്. അവ്യവസായികൾക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. അനന്തമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. എന്ത് നേടിയാലും തൃപ്തി ഉണ്ടാവില്ല. വീണ്ടും വീണ്ടും ആഗ്രഹങ്ങളാണ്. ഈശ്വരൻ എന്നുള്ള ആ സത്യത്തിനെ സാക്ഷാത്കരിക്കുന്നവരാണ് സ്ഥിരതയുള്ളവര്. അവർക്ക് സ്വസ്ഥതയുണ്ടാവും, ശാന്തി ഉണ്ടാവും അല്ലെ. പ്രശാന്ത അവസ്ഥയില് എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ അവർക്ക് സാധിക്കും. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അതിനാണ് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് അല്ലെ. ആത്മീയ പുരോഗതിക്കായിട്ട് ഒരു ഗുരുവിനെ ശരണാഗതി ചെയ്യണം നമ്മള്. 42, 43. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിത വേദവാദരഥാ പാർത്ഥാനാന്യദിസ്ഥിതിവാദിന കാമാത്മാന സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാ ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാവുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. പൂജ, വ്രതം, യജ്ഞം ഇതൊക്കെ ശ്രേഷ്ഠമാണെന്ന് കരുതുന്നവർക്ക് ഭോഗ ഐശ്വര്യങ്ങളോ സ്വർഗപ്രാപ്തിയോ ഒക്കെയാണ് ലക്ഷ്യം ഉണ്ടാവുക. മറ്റു ഭൗതിക സുഖങ്ങൾക്കായിട്ട് കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു അവര് അല്ലെ. ഭക്തി ഉണ്ട് അവർക്ക് അല്ലെ. ഇപ്പോ വേദത്തിലെ കർമ്മകാണ്ഡത്തില് പറഞ്ഞിട്ടുണ്ട് പല യാഗങ്ങൾ ചെയ്യുക അല്ലെ. യാഗം ചെയ്താൽ ഇന്ന പുത്രകാമേഷ്ടി ചെയ്താൽ കുട്ടികൾ ഉണ്ടാവും, അങ്ങനെയൊക്കെ അതൊക്കെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ ക്ഷേത്ര ദർശനം, പൂജ, വഴിപാട് ഇവയൊക്കെ താഴെത്തട്ടിലുള്ള ഭക്തി തലമാണ്. അന്തിമ ലക്ഷ്യമൊന്നും അതല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മനസ്സിന് ഏകാഗ്രത ലഭിക്കാനൊക്കെ ഇത് സഹായിക്കും, ക്ഷേത്ര ദർശനം, പൂജയൊക്കെ. അന്തിമ ലക്ഷ്യം അതല്ല അല്ലെ. ഭഗവത് സാക്ഷാത്കാരാണ്. ഇതിൽ മാത്രം ഈ പൂജ, വഴിപാട് ഇതിൽ മാത്രം ശ്രദ്ധ ഉണ്ടാവരുത്. വേദവാദരഥർ എന്നാണ് അങ്ങനെയുള്ളവരെ പറയുക. ഇത് പരമമായ കാര്യമാണെന്ന് ചിന്തിച്ചിട്ട് സ്വർഗപ്രാപ്തിക്കായിട്ട് അവരിങ്ങനെ ഓരോ കർമ്മങ്ങള് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. യാഗാദി കർമ്മങ്ങള് ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്, ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ട്. അവരെ ഇന്ദ്രിയാരാമൻ എന്നാ പറയാ, അല്ലാണ്ട് ആത്മാരാമന്മാരല്ല. വേദങ്ങളിൽ 3 കാണ്ഡമുണ്ട്. ജ്ഞാനകാന്ഡം, കർമ്മകാന്ഡം, ഉപാസനാകാന്ഡം. അതിൽ കർമ്മകാന്ഡങ്ങളിൽ പറഞ്ഞ
അനുഷ്ഠാനങ്ങള്, യാഗങ്ങള്, യജ്ഞങ്ങളൊക്കെയാണ് അവർ ചെയ്യണത്. അപ്പോൾ കർമ്മകാണ്ഡം പരമപ്രമാണം തന്നെയാണ്. മുൻഗാമികൾ ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യുക എന്നാണ് മാത്രമേ ഉള്ളൂ. അതല്ല നമുക്ക് വേണ്ടത്. ഏതാണോ എന്നെ ശ്രേയസ്സിലേക്ക് നയിക്കുക, അത് ഏതാണെന്ന് അറിഞ്ഞ് അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം ചെയ്തവർക്ക് മറ്റ് കടങ്ങളൊന്നും ഉണ്ടാവില്ല, മറ്റ് കർമ്മങ്ങള്, കർത്തവ്യങ്ങള് ഒന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. എന്താ പറയണേ, ഈ അക്ഷരം പഠിക്കുക എന്നുള്ളതല്ല അല്ലെ പരമമായ ലക്ഷ്യം. അക്ഷരം പഠിക്കണം, എന്നിട്ട് വാക്കുകള്, വാചകങ്ങള് ഒക്കെ പഠിച്ച് ജ്ഞാനം നേടണം. അതിനു വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ ജീവിത വിജയം നേടാനാണ്. പുണ്യം കിട്ടി കുറെ എന്ന് പറഞ്ഞ മനഃശാന്തിയാണ് പുണ്യം എന്ന് പറയണത്. ഈശ്വരോപാസന നമ്മൾ എന്തിനു വേണ്ടിയാ? ഈ ജീവിതത്തിലെ ഓരോ സുഖങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ഈ ഓരോ ഉപാസനകൾ ചെയ്യേണ്ടത്. നമ്മളെ ഈശ്വരോന്മുഖമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപാസന ചെയ്യേണ്ടത്. അതാണ് വ്യവസായാത്മിക ബുദ്ധി. സമാധി എന്ന് പറഞ്ഞാൽ ഉറച്ച മനസ്സുണ്ടാവുക. 45 ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ഭഗവാൻ എന്താ പറഞ്ഞു തരണേ? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. അവയൊക്കെ അതാണ് നമ്മളെ കൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യിപ്പിക്കണത്. അതിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാവണം. അതുപോലെ ദ്വന്ദ്ങ്ങളിൽ നിന്ന്, സുഖം, ദുഃഖം, ജയം, പരാജയം, അതിൽ നിന്നൊക്കെ അതിനെയൊക്കെ അതിക്രമിക്കാൻ സാധിക്കണം. ഈ ത്രിഗുണങ്ങൾക്ക് ഇപ്പൊ നമ്മൾ അധീനരാണ്. പക്ഷെ നമ്മൾ ഈ ത്രിഗുണങ്ങൾക്ക് അതീതരാവണം. ത്രിഗുണങ്ങളെയൊക്കെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളെയും ത്രിഗുണങ്ങളെയും മായയെയും ഒക്കെ നമ്മൾ അതിക്രമിക്കണം. അതിനൊക്കെ അതീതരാവണം നമ്മൾ. ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാവണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. ഭഗവാൻ അറിയാമല്ലേ നമുക്ക് അർഹമായത് എപ്പോഴാണോ നൽകേണ്ടത് എന്നൊക്കെയും ഭഗവാൻ അറിയാം. അപ്പൊ നമ്മൾ ഭഗവാനിൽ ശരണാഗതി ചെയ്താൽ മാത്രം മതി. പിന്നെ ഭഗവാൻ നോക്കിക്കോളും എല്ലാ കാര്യങ്ങളും. ഓരോന്നിനു വേണ്ടി നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. 46 ഹരേ കൃഷ്ണ. യാവാനർത്ഥ ഉദപാനേ സർവദ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. വേദങ്ങൾ മുഴുവനും പഠിച്ചറിയണമെന്നില്ല, അതിന്റെ പൊരുള് മനസ്സിലാക്കിയാലും മതി. അതിന് ഉദാഹരണം ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യം ഒരു വലിയ ജലാശയത്തിനും സാധ്യമാണ് എന്നാണ്. ആത്മാനന്ദത്തിന്റെ ആ മഹത്വമാണ് ഇവിടെ പറയുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾ പ്രമാണമാക്കാതെ ആത്മാരാമനായിട്ട് നിത്യ ആനന്ദം നേടാൻ നമുക്ക് സാധിക്കും എന്നാണ്.
സർവത്ര ഭഗവാൻ ഉണ്ട് എന്നതിനാല് ഈ ക്ഷേത്രാരാധന അതിനൊന്നും വലിയ പ്രാധാന്യം നിർബന്ധം ഒന്നും ഉള്ളതല്ല. ഈശ്വരനെ ശരിയായിട്ട് അറിഞ്ഞ ആ ബ്രഹ്മനിഷ്ഠന് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം വെറും തുച്ഛായിരിക്കും. വേദങ്ങളിൽ പറയുമല്ലേ, ഓരോ ഫലപ്രാപ്തിക്ക് സ്വർഗപ്രാപ്തി ഇന്നത് ചെയ്യൂ എന്ന്. പക്ഷെ ഭഗവാനെ ശരിയായി അറിഞ്ഞ ഒരാൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മാനന്ദാണ് അല്ലെ. ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നതോ തുച്ഛമായിട്ടുള്ള ആനന്ദാണ്. പക്ഷെ ഭഗവാനെ അറിഞ്ഞാൽ കിട്ടുന്നതോ ആ പരമാനന്ദാണ്. അതിന് കണക്കില്ല അല്ലെ. അടുത്തത് മർമ്മപ്രധാനമായിട്ടുള്ള ഒരു ശ്ലോകാണ് 47. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂർമാ തേ സംഗോസ്ത്വ കർമ്മണി. സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. ഒരു സൂത്രവാക്യാണിത്. കർമ്മം ചെയ്തുകൊണ്ട് എന്നാൽ ഒന്നിലും ആസക്തി ഇല്ലാതെ ഈശ്വരനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാം എന്ന് പറഞ്ഞു തരികയാണ്. കർമ്മയോഗ രഹസ്യാണ്. ഭഗവാൻ നൽകുന്ന ഒരു സൂത്രവാക്യാണ് ഇത്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയല്. അതായത് കർമ്മം, അകർമ്മം, വികർമ്മം. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലാകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പോ ഇത് കർമ്മം, വികർമ്മം, അകർമ്മം 3 തരം കർമ്മങ്ങളാണ് ഉള്ളത്. രഹസ്യാണ് പറഞ്ഞത്. 48. യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, അപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയെയാണ് യോഗം എന്ന് പറയുന്നത്. ജയപരാജയങ്ങളൊക്കെ ഒരേപോലെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം അല്ലെ. സമചിത്തത എന്ന് ഭഗവാനോട് അടുത്തയാൾക്ക് അത് സാധിക്കും, അനുഭവമാകും അത്. അപ്പൊ ആവേശത്തോടെ കർമ്മനിരതരാവണം നമ്മള്. ഫലചിന്ത ഇല്ലാതെ ഭഗവാൻ നിശ്ചയിച്ച ഫലം തിദീക്ഷയോടെ സ്വീകരിക്കുക. എന്തു തന്നെയായാലും കർമ്മം ചെയ്യാൻ മാത്രമാണ് നിനക്ക് അധികാരം, കർമ്മഫലത്തില് അധികാരമില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഈശ്വര സാക്ഷാത്കാരം ലക്ഷ്യമാക്കാതെയുള്ള കർമ്മം തൃപ്തി തരില്ല എന്ന് 49ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമെന്നിച്ഛ കൃപണ ഫലഹേതവ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? കർമ്മഫലം ആഗ്രഹിച്ചിട്ടാണ് അല്ലെ, ഫലം ആഗ്രഹിച്ചിട്ടാ എല്ലാം ചെയ്യണത്. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ കിഴക്കോട്ട് പോകുന്നതിന് പകരം പടിഞ്ഞാറോട്ട് പോവുക അല്ലെ. സത്യസാക്ഷാത്കാരത്തിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പലരും ഇപ്പൊ കൈക്കൊള്ളുന്നത്. കൃപണരാണ് അവര് എന്നാണ്. മരുഭൂമിയില് ജലത്തിന് വേണ്ടിയിട്ട് വ്യർത്ഥമായിട്ട് അലയുന്ന പോലെയാണ്. സത്യത്തെ അറിയാതെ ഭൗതിക സുഖം തേടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ് ചെയ്യണത്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണ് എന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. എങ്ങനെയാണ് ജീവിത വിജയം ഉണ്ടാവുക? കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുക അല്ലെ. അങ്ങനെയാണ് ജീവിത വിജയം നേടാം. ഭക്തിയുത സേവനമാണ് ഈ ജീവാത്മാക്കളുടെ ഒക്കെ
പ്രവർത്തന മാർഗം, തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസത്വമാണ്. അത് മനസ്സിലാക്കിയിട്ട് കൃഷ്ണാവബോധത്തോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. 50 ധന്യതയും ശാന്തിയും ധന്യതയും ഒക്കെ എങ്ങനെ കൈവരിക്കാം എന്നാണ്. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാദ്യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. എന്താണ് യോഗം? എല്ലാ കർമ്മങ്ങളും ഒരു കുശലതയോടെ, ഒരു സാമർഥ്യത്തോടെ ചെയ്യുക. അതന്നെയാണ് യോഗം. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. തങ്ങളുടെ ലക്ഷ്യം തിരിച്ചറിയുക, എന്നിട്ട് അതിന് തക്ക മാതിരി ചെയ്യുക. ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാൻ എന്നുള്ള ആ കർത്തൃത്വ ബോധം ഉണ്ടല്ലോ, അത് അങ്ങനെ ഉണ്ടായാൽ നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. കർത്തൃത്വം ഉണ്ടെങ്കിൽ ഭോക്തൃത്വം ഉണ്ടാവും. അപ്പൊ ഇവയാണ് പുണ്യപാപം. ഭഗവാന്റെ ഒരു ആയുധം ആണ് ഞാൻ, ഒരു ടൂളാണ് ഭഗവാന്റെ കയ്യില്. അല്ല, ഭഗവാനാൽ ചെയ്യിക്കപ്പെടുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്നു, അല്ലാതെ ഞാനാണ് എല്ലാ കർമ്മവും ചെയ്യുന്നത് എന്ന് കരുതരുത്. സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. കർമ്മഫലങ്ങൾ ബാധിക്കാതിരിക്കാൻ എല്ലാ കർമ്മം ചെയ്യുമ്പോഴും കൃഷ്ണാവബോധത്തോടെ ചെയ്യുക, ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോ നമുക്ക് പാപപുണ്യങ്ങൾ ഏൽക്കില്ല. 51 കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം ത്യക്ത്വാ മനീഷിന ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഹരേ കൃഷ്ണ. മാതാജി പ്രകാരം ഹരേ കൃഷ്ണ. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. എന്താണ് പറയണേ? ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിട്ട് ഋഷീശ്വരന്മാര് അല്ലെങ്കിൽ ഉത്തമ ഭക്തന്മാര് ഈ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ മുക്തരാകുന്നു. പാപമായാലും പുണ്യായാലും ഒന്നും പിന്നെ അവർക്ക് ബാധിക്കില്ല. അങ്ങനെ അവര് ജനമരണ ചക്രത്തിൽ നിന്ന് മോചിതരായിട്ട് സകല കഷ്ടതകൾക്കും ഉപരിയായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരും. ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ അവര് പ്രാപ്തരാവും എന്ന്. അപ്പൊ ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എപ്പോഴും ആണ് നമുക്ക് ചെയ്യാനുള്ളത്. 52 യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തദാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെക്കുറിച്ചും കേൾക്കേണ്ടതിനെക്കുറിച്ചും നീ ഉദാസീനനായി തീരും. ശ്രുതി വിപ്രതിപന്നാതേ യഥാസ്താസ്യതി നിശ്ചല സമാധാവചല ബുദ്ധിസ്തഥാ യോഗം അവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. പ്രപഞ്ചം എന്നുള്ള ഈ ജഡം സത്യമെന്ന് ധരിക്കുകയാണ് നമ്മള്, അല്ലേ? അതുപോലെയാണ് ഇപ്പോ ഒരു വിരക്തന് ശാന്തിയും സമാധാനവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാവും. ആഗ്രഹങ്ങളില്ല. അതുകൊണ്ട് ആഗ്രഹങ്ങളാണ് അല്ലെ ദുഃഖത്തിന് കാരണമാവണത്. ഭൗതികതയോടൊന്നും ആസക്തി ഇല്ലാതിരിക്കുക. അങ്ങനെ വന്നാല് തൻ്റെ ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെ വിചാരം ചെയ്തിട്ട് ബോധ്യപ്പെടാൻ, അനുഭവിച്ചറിയാൻ സാധിക്കും എന്നാണ്. ആത്യന്തിക ശാന്തി, സമാധാനം, സംതൃപ്തി ഒക്കെ എങ്ങനെയാ ഉണ്ടാവുക? രാഗങ്ങളൊക്കെ ഉപേക്ഷിക്കുക. വൈരാഗ്യം, രാഗങ്ങളിൽ നിന്നൊക്കെ മുക്തി വരുമ്പോഴാണ്, ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ മുക്തി വരുമ്പോഴാണ്. അപ്പൊ ഭഗവാനോട് അടുക്കാൻ അങ്ങനെയാണ് സാധിക്കുക. ഞാൻ എന്നാൽ ഈശ്വര ചൈതന്യമാണ്, അല്ലേ? നമ്മൾ ഓരോരുത്തരും ഈശ്വരന്റെ ആ ചൈതന്യം, ഭഗവതാൻ അംശമാണ്. അത് വിചാരം ചെയ്യണം, അങ്ങനെ അനുഭവിച്ചറിയണം. നമ്മുടെ ഉള്ളിലൊക്കെ ദൈവികതയുണ്ട്, അല്ലേ? നമ്മൾ അതൊക്കെ മറന്നു കിടക്കുകയാണ്. അതിനെയൊക്കെ പ്രബലമാക്കണം.
54. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥിതതി കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെ ആണ്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ ആ പ്രജ്ഞ, ഉറച്ച പ്രജ്ഞ, ഏതില്? ഭഗവാനിൽ ഉറച്ച പ്രജ്ഞയുള്ള ആള് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ ആ ദിവ്യ അവബോധാണ് അയാൾക്കുള്ളത്. അങ്ങനെയുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ എന്താണ് ഭാഷ, സംസാരവും ഇരിപ്പും നടപ്പും ഒക്കെ എങ്ങനെയാണ് എന്ന് പറയൂ എന്ന്. അപ്പൊ പിന്നെയും ചോദിക്കാം. അല്ല, ഭഗവാൻ പറയാണ്, ഭഗവാൻ വാച 55 ഭഗവാനാണ് പറയണത്. അഖില ജഗദ്ഗുരുവായിട്ടുള്ള ആ ഭഗവാനാണ് സാധനാ മാർഗങ്ങള് പറയാണ്. പ്രജഹാദിയതാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിത പ്രജ്ഞസ്തദോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോ മനസ്സ്, ആഗ്രഹങ്ങള് അല്ലെ, മനസ്സിലാണ് ആദ്യം ചിന്തകള് ഉണ്ടാവണേ. അങ്ങനെ ആഗ്രഹങ്ങള്, ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യേണ്ടി വരിക. പക്ഷെ അതിനെയൊക്കെ ത്യജിക്കാണ് എന്ന് വെച്ചാല് ഹരേ കൃഷ്ണ. ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്യട്ടെ, അതും പോയിരിക്കുന്നു. ഓക്കെ മാതാജി. ഇപ്പോഴും ശരിയായില്ല. കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ട് മാതാജി, Okay. കാണുന്നുണ്ട്. നമ്മുടെ ചാപ്റ്റർ എടുക്കട്ടെ, 55-ാമത്തെ എടുക്കട്ടെ കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പോഴോ? എല്ലാ മനകൽപ്പിതങ്ങളാൽ ഉണ്ടാവുന്ന ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ആഗ്രഹങ്ങളെയൊക്കെ ത്യജിച്ചു കഴിഞ്ഞാല് മനസ്സ് ശുദ്ധീകൃതമാവും. അങ്ങനെ ആത്മാവിൽ തന്നെ നമുക്ക് സംതൃപ്തി കൊള്ളാൻ സാധിക്കും. അങ്ങനെ വരുന്ന അവസ്ഥയുള്ള ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന്. 56. ദുഃഖേഷു അനുദ്വിഗ്നമനാ സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്കു നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. എന്തൊക്കെ വേണം? സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണ് ഉണ്ടാവുക? ആൾക്ക് 3 വിധ ക്ലേശങ്ങള്, താപത്രയങ്ങള് നമുക്കറിയാം. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം, അങ്ങനെയുള്ള താപത്രയങ്ങളുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതിരിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക. അതുപോലെ സുഖം വരികയാണെന്നുണ്ടെങ്കിൽ വല്ലാണ്ട് അങ്ങ് തുള്ളിച്ചാടുക, അമിത സന്തോഷം അങ്ങനെ ഉണ്ടാവാതിരിക്കുക. ആസക്തി, ഭയം, ക്രോധം ഇതിന്നൊക്കെ മുക്തനായിട്ട് ഇരിക്കണ വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാ. 57. യഃ സർവത്ര നഭിസ്നേഹസ്തത് പ്രാപ്യ ശുഭാശുഭം
നാഭിനന്ദദിനദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഇപ്പോ നമുക്ക് പലതും ലഭിക്കും അല്ലെ, നല്ലതോ ചീത്തയോ ഒക്കെ ആയ അനുഭവങ്ങൾ ഉണ്ടാവും. ഒന്നിനാലും ഒരു കുലുക്കോ ഉണ്ടാവില്ല. ചിലത് കിട്ടുമ്പോ പുകഴ്ത്തുക, ചിലതിനെ പുച്ഛിക്കുക, അങ്ങനെ ഒന്നും ചെയ്യാതെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഭൗതിക പരിവർത്തനങ്ങളിലോ അസ്വസ്ഥനാവാണ്ട് നന്മ തിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തൻ കൃഷ്ണാവബോധമുറച്ചവൻ. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ളവ കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധത്തിന് സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കണം. അപ്പൊ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല അല്ലെ, ത്രിഗുണങ്ങള്, മായ, ഇതൊന്നും പിന്നെ ആ ഭക്തനെ ബാധിക്കുന്നില്ല. 58 യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ഇപ്പൊ എന്താണ് ഉപമ പറഞ്ഞിരിക്കണേ? ആമ വേണ്ടി വരുമ്പോ തന്റെ അവയവങ്ങൾ, കാലും തലയൊക്കെ ആ തോടിന്റെ ഉള്ളിലേക്ക് വലിക്കും. അതുപോലെയാണ് നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ ഉണ്ടല്ലോ, ഈ പഞ്ചേന്ദ്രിയങ്ങളെയും ഈ വിഷയങ്ങളില് ഓരോരോ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ വിടാതെ അതിനെയൊക്കെ പിൻവലിക്കാൻ കഴിയണം. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയണം, ഇന്ദ്രിയങ്ങളെയൊക്കെ റെഗുലേറ്റ് ചെയ്യാൻ കഴിയണം, സെൻസ് കൺട്രോൾ അല്ലെ. അതിനെയൊക്കെ പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന്. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. സുഖ അനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ആമയാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞേക്കണത്. കൃഷ്ണാവബോധമുള്ളവര് ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഋഷികേന എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഋഷികേശ സേവനം, ഭഗവാനായിക്കൊണ്ട്, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനായിക്കൊണ്ട് കർമ്മം ചെയ്യുക. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിനു പകരം അവയെ ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. 59 വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയ സുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാവുന്നു. വിഷയസുഖങ്ങളിലുള്ള താല്പര്യം അല്ലെ, ഈ ഭൗതികതയിലായാലും മനസ്സും ഇന്ദ്രിയങ്ങളെയും ഭഗവാനായി മാത്രം വിനിയോഗിക്കുക, ഒരു വിഷയത്തെയും ഉള്ളിലേക്ക് എടുക്കാത്ത നിരാഹാരസ്യ എന്ന് പറഞ്ഞാൽ വായിക്കൂടെ കഴിക്കണ ആഹാരം മാത്രല്ല, കണ്ണുകൊണ്ട് ആവശ്യമില്ലാത്തവയൊക്കെ കാണുക, അതും ഒരു തരത്തിലുള്ള ആഹാരം. ആവശ്യമില്ലാത്തതൊക്കെ കേൾക്കുക, അതും ഒരു നിരാഹാരം ആണ് വേണ്ടത്. എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും നമ്മൾ അകത്തേക്ക് എടുക്കുന്നത് അതൊക്കെയും ആഹാരം തന്നെയാണ്. അപ്പോ സർവത്ര ബ്രഹ്മദർശനം വേണം. ആസക്തിയുടെ വിത്ത് ഉണ്ടല്ലോ, വിത്ത് പോലും ഉണ്ടാവില്ല. അപ്പോഴും ബ്രഹ്മാനന്ദം മാത്രമായിരിക്കും. ആത്മീയതയിൽ താല്പര്യം വന്ന ഒരാൾക്ക് പിന്നെ ഭൗതിക താല്പര്യം താനെ കുറഞ്ഞു പോയിക്കോളും. ഇന്ദ്രിയങ്ങളെയൊക്കെ വിഷയങ്ങളിൽ നിന്ന് തനിയെ പിൻവലിപ്പിക്കാൻ പിൻവലിയും ഇന്ദ്രിയങ്ങളൊക്കെ. ആത്മീയതയിലെ രുചി ഉണ്ടായാല് മാത്രം മതി. 60 യദോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിത ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മന. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. ഇന്ദ്രിയങ്ങള് എളുപ്പല്ല, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വളരെ കരുത്തുള്ളവയാണ്. അതുകൊണ്ട് അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവൻ മനസ്സിനെ വിവേകിയാണെങ്കിൽ പോലും ബലാത്കാരേണ വലിച്ചു നീക്കും എന്ന് അല്ലെ. ആ മനസ്സിന് പിടികിട്ടില്ല. ഇന്ദ്രിയങ്ങൾ അത്ര പവർഫുൾ ആണ്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും പവർഫുൾ ആണ്. അതുകൊണ്ട് നമ്മൾ വളരെ
ശ്രദ്ധ ഗൗരവമായിട്ട് ഇരിക്കണം. എല്ലാം ഭഗവാനാണ് എന്നറിഞ്ഞിട്ടുള്ള ഒരു യോഗിക്ക് തനിയെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. പിന്നെ നമ്മള് ഇപ്പൊ തന്നെ നമ്മൾ അല്ലെ ഭഗവത്ഗീത കുറച്ചെങ്കിലും മനസ്സിലാക്കിയപ്പോ നമുക്ക് ഒരു ട്രാൻസ്ഫർമേഷൻ ഒക്കെ ഉണ്ടായില്ലേ? ആദ്യത്തേനെ അപേക്ഷിച്ച് പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ച അല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. ഭഗവാനിൽ ഉറയ്ക്കണം മനസ്സ്. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിനു മുമ്പിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ട അനുഭൂതിയാണ് കൃഷ്ണാവബോധം. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരു അനുഭവമാണ് അല്ലെ കൃഷ്ണാവബോധം. ഭഗവാനെ കുറിച്ച് അറിയുക, അനുഭവിക്കുക. ആ അനുഭവം എന്തിനേക്കാളും അവർണ്ണനീയമാണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരുന്ന അംബരീഷ മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയല്ലോ. സവൈ മനകൃഷ്ണപദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. ആ അംബരീഷ് മഹാരാജാവിന്റെ കഥ നമ്മൾ പറഞ്ഞു അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാന്റെ തൃപ്തിക്കായിട്ട് പ്രവർത്തിച്ച രാജാവ് അല്ലെ. എത്ര ചുമതലകൾ ഉണ്ടായാലും ഒരു സെക്കൻഡ് പോലും ഭഗവാനെ വിസ്മരിച്ചില്ല. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പര വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. പൂർണ്ണമായും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, എന്നിട്ട് ഭഗവാനില് മനസ്സുറപ്പിക്കുക. അപ്പോ സ്ഥിരബുദ്ധിയുള്ള ആള് അതാണ്. 62 ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഘാൽ സംജായതേ കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പോ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റിയിട്ട് ഓരോന്നിനെ പറ്റി ചിന്തിച്ചിരിക്കുമ്പോഴാണ് ആസക്തി ഉണ്ടാവുക. അത് കിട്ടണം എന്ന്. അത് നടന്നില്ലെങ്കിലോ അതിൽ നിന്ന് പിന്നെ കാമം പിന്നെ ക്രോധമാവുന്നു. ഇനി അടുത്ത ശ്ലോകത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാവുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താലെ ഭക്തന് മനസ്സിലാകും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം പ്രസാദമായിട്ട് കൈക്കൊള്ളും. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദമുണ്ണുന്നു. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയേശ്വരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാവും എന്നാണ്. രാഗം, ദ്വേഷം, ഇഷ്ടം, അനിഷ്ടം അല്ലെ, ചിലതിനോട് ഇഷ്ടം, ചിലതിനോട് വെറുപ്പ്, ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ മുക്തനാവുക. അങ്ങനെ നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചാല് ഭഗവാന്റെ കാരുണ്യം അയാൾക്ക് ലഭിക്കുന്നു. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസമിന്ന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ പ്രശാന്ത അവസ്ഥയാണ്. അങ്ങനെ മനസ്സ് പ്രശാന്തമാവുമ്പോഴ് അവിടെ സന്തോഷം, സംതൃപ്തി, ആനന്ദം ഒക്കെയാണ് കളിയാടുക. അങ്ങനെയുള്ള ഒരാൾക്ക്, തൃപ്തനായ ഒരാൾക്ക് പിന്നെ ഒരു ക്ലേശങ്ങളും അയാളെ ബാധിക്കില്ല. അയാളുടെ അവബോധം ആ കൃഷ്ണനില് സ്ഥിരപ്രതിഷ്ഠിതമാവുകയാണ് പിന്നെ ചെയ്യുക. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അശാന്തസ്യ കുതസുഖം. അശാന്തന് എവിടെയാ സുഖം ഉണ്ടാവുക?
ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സും ഉണ്ടാവില്ല. അതില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അശാന്തന് പിന്നെ സമാധാനം ഇല്ലെങ്കിൽ സുഖം എവിടെയാ ഉണ്ടാവുക? 67. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാമിവാംഭസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റെന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴക്കുന്നു. അപ്പൊ ഭഗവാനില് ഏകാഗ്രത വരണം അല്ലെ. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നുള്ള ആ ഉറപ്പ് വേണം നമുക്ക് എല്ലാവർക്കും. ഏതെങ്കിലും സമയത്ത് നമ്മൾ ഏതെങ്കിലും സന്ദർഭത്തിൽ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ ഇരുന്നിട്ട് ഭഗവാൻ നമുക്ക് അഭികാമ്യമായ രീതിയിൽ നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കും. അതാണ് ഭഗവാന്റെ ഒരു പ്രസൻസ് നമുക്ക് അപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. ഭഗവാൻ എന്നെ കൊണ്ട് അങ്ങനെ തോന്നിച്ചു എന്ന് നമ്മൾ പറയും അല്ലേ. ഈശ്വരൻ ഏതെങ്കിലും ഒരു രൂപത്തില് എന്നെ സംരക്ഷിക്കാൻ വരും എന്നുള്ള ഭാവന പുലർത്തുക. ഇല്ലെങ്കിൽ നമ്മള് അശാന്തി ഉണ്ടാവും, നമുക്ക് എപ്പോഴും ടെൻഷനാവും, ഭയം ഉണ്ടാവും. ഇപ്പൊ ഭഗവാനില് അഭയം പ്രാപിക്കുക, പിന്നെ നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവില്ല. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. സ്ഥിതപ്രജ്ഞന്റെ കുറെ വിശേഷണങ്ങൾ പറയാണ് അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങളെയൊക്കെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ബാഹ്യമായ ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് പ്രയോജനം ഇല്ല അല്ലെ. ഞാൻ ഇനി മോശപ്പെട്ടതൊന്നും കാണില്ല എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കുക, പക്ഷെ മനക്കണ്ണില് അതൊക്കെ ഇങ്ങനെ മിന്നി മറിയാണ് എന്ന് വെച്ചാൽ കാര്യമില്ല അല്ലെ. അതുകൊണ്ടാണ് വിഷയ ചിന്ത അതുപോലും ഒഴിവാക്കേണ്ടതാണ് എന്നാണ്. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ. ഒരു കടങ്കഥ പോലെയാണ് ഇത്. സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. സർവജീവികൾക്ക് രാത്രിയാവുമ്പോൾ യോഗികൾക്കൊക്കെ ഉണർന്നിരിക്കുകയാണ് ചെയ്യുക. അവര് ഏവരും ഉണർന്നിരിക്കുമ്പോഴോ അവരൊക്കെ ഉറങ്ങും എന്നാണ്. ഏതൊരു ബ്രഹ്മാനുഭവം അല്ലെ യോഗികൾക്ക് വെളിച്ചമായിരിക്കും അല്ലെ. ഈ ബ്രഹ്മാനുഭവം സിദ്ധിച്ചവർക്ക് അത് ലൗകികരെ സംബന്ധിച്ച് അത് ഇരുട്ടായിട്ടാ തോന്നുക. ലൗകികർക്ക് ഈ പ്രപഞ്ചം സത്യാണ്, എന്നാൽ യോഗിക്കോ ഈ പ്രപഞ്ചം എന്ന് പറയണത് ഒരു മായയാണ്, അജ്ഞാനമാണ്. ഒരു മുക്തനായ ആൾക്ക് വേറെ ഒന്നുമില്ല, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഈശ്വരനെ അനുഭവിക്കുമ്പോൾ മായയാകുന്ന ഇരുട്ട് മാറും എന്നാണ്. 70. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുക. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. പല ആഗ്രഹങ്ങളും ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മുടെ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും അത്തരത്തിലുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാലെ ഒന്നും പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്ന മനുഷ്യന് ശാന്തി ലഭിക്കും. ആഗ്രഹങ്ങളെ നിറവേറ്റാൻ നെട്ടോട്ടമോടുന്നവനോ ഒരു ശാന്തിയും കിട്ടില്ല അല്ലെ. പ്രശാന്താവസ്ഥ കൈവരിക്കാൻ സാധിക്കില്ല എന്നാണ്. വിഹായ കാമാന്യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമധിഗച്ഛതി. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി പ്രവർത്തിക്കുന്നവന് മാത്രമേ
ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. വിഷയ അഭിലാഷങ്ങളിൽ നിന്നൊക്കെ മുക്തനാവണം. ഉടമസ്ഥ അവകാശം പാടില്ല, മിഥ്യാഹംഭാവം പാടില്ല. ഇവിടെയുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റേതാണ്, നമ്മുടെ ശരീരം പോലും അല്ലെ. ഒന്നിലും നമുക്ക് ഉടമസ്ഥാവകാശം പറയാനില്ല. അതുപോലെ നമ്മൾക്ക് വലിയ പൊസിഷനൊക്കെ ഉണ്ട് എന്നുള്ള അഹംഭാവം, അതൊക്കെ ഒന്നും പാടില്ല. അതൊക്കെ ഉപേക്ഷിച്ച് നിസ്പൃഹനായിട്ട് പ്രവർത്തിക്കുന്നവനാണ് ശാന്തി നേടാൻ സാധിക്കുക എന്ന്. കൃഷ്ണാവബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തിയാണ്. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താൻ എന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിലെ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. 72. ഏഷാ ഭ്രാമി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേബി ബ്രഹ്മനിർവാണം ഋച്ഛതി. എങ്ങനെയാണ് ബ്രഹ്മനിർവാണം പ്രാപിക്കുക? ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവർ ഭഗവദ്ധാമത്തിലെത്തും. ഏതിലെത്തിയാലാണ് ആത്മസാക്ഷാത്കാരം അല്ലേ? ആ സത്യത്തെ തിരിച്ചറിയ, ആ ആത്മീയവും ദൈവികവുമായിട്ടുള്ള ആ പദം, വിഭ്രാന്തി ഒഴിഞ്ഞിട്ടുള്ള അവസ്ഥ, ഈ അവസ്ഥയിൽ എത്തിയിട്ട് ഉള്ള ആള് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നാല് ഭഗവദ്ധാമത്തിലെത്തും എന്നാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ചോദ്യങ്ങളൊന്ന് നോക്കാം അല്ലേ? ചോദ്യങ്ങളൊക്കെ മനസ്സിലായോ? ഉത്തരമൊക്കെ കിട്ടിയോ? ഹരേ കൃഷ്ണ. ആരൊന്നും പറയുന്നില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഉത്തരം കുറെ കിട്ടിയിട്ടുണ്ട് മാതാജി. ഏതാ കിട്ടാതെ? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഫലം എങ്ങനെയാണ്? ദേഹനാശത്തിന് ശേഷവും ശ്രേയസ് ഉണ്ടാവും. അതെ, ഇവിടെയും ശ്രേയസ് ഉണ്ടാവും, പരലോകത്തും ശ്രേയസ് തന്നെയാണ് അല്ലേ? എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യാൻ കഴിയില്ല? ഭൗതിക ഐശ്വര്യത്തിനും സുഖാനുഭവങ്ങളും ആസക്തരായ അതിനോടൊക്കെ ആസക്തിയുള്ളവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യാൻ കഴിയില്ല. കാരണം അവരുടെ മനസ്സിലൊക്കെ ആഗ്രഹങ്ങളാണ് അല്ലെ? ആ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ പിന്നെ കാമം പിന്നെ ക്രോധമാവും, ക്രോധം പിന്നെ സമ്മോഹം പിന്നെ ഓർമ്മപ്പിഴ പിന്നെ സർവനാശത്തിലേക്ക് പോവും. അങ്ങനെ വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങള്. അതെ, അതന്നെയാണ്, 3 ഗുണങ്ങളാണ്. ഒരു ഉത്തമ വേദാന്തി ആരാണ്? അതായത് സ്ഥിതപ്രജ്ഞൻ എന്നൊക്കെ പറയണത്, ആ സത്യത്തിൽ മനസ്സുറച്ച ആള്, ആ ഭഗവാനിലെ ദൃഢ ബുദ്ധി, ആ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയും അല്ലെ? നിശ്ചയാത്മിക ബുദ്ധി, അതായത് ഭഗവാനാണ് സർവജ്ഞൻ. ആ ഭഗവാന്റെ ആ സ്റ്റാറ്റസ് നല്ല പോലെ മനസ്സിലാക്കിയ ആളാണ് ഉത്തമ വേദാന്തി. ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? അതാണോ? അല്ല, ക്ലേശങ്ങള് എന്ന് പറഞ്ഞാൽ താപത്രയങ്ങളാണ്. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം. ആധ്യാത്മികം എന്ന് പറയണത് നമുക്ക് വരണ ഓരോ രോഗങ്ങളും ഒക്കെയാണ് ക്ലേശങ്ങൾ. എന്താണ് ആധ്യാത്മികം എന്ന് പറഞ്ഞ? ദൈവികം എന്ന് പറഞ്ഞാല് അതെന്താണ്? അത് മറ്റുള്ള ഓരോ ജീവികളെ കൊണ്ടൊക്കെ നമുക്ക് ദ്രോഹം വരുന്നത്, കൊറോണ, അതുപോലെ ഓരോ കീടാണുക്കള്, അതുപോലെ എന്താ പറയുക, കൊതു, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളെ കൊണ്ട് ഈ പ്രകൃതിയിലുള്ള പലതും നമ്മൾക്ക് ദോഷമായിട്ട് ഭവിക്കുന്നതാണ് ആധ്യാത്മികം. ആധിഭൗതികം ആധിദൈവികം. ആധിഭൗതികം എന്ന് പറഞ്ഞാല് അത് ഓരോ ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവുക, വെള്ളപ്പൊക്കം, അതുപോലെ കൊടുങ്കാറ്റ്, അതൊന്നും നമുക്ക് നിയന്ത്രണത്തിലുള്ളതല്ല, അതൊക്കെ അനുഭവിക്കുക തന്നെ വേണം. അങ്ങനെ 3 താപത്രയങ്ങള്: ആധ്യാത്മികം,
ആധിഭൗതികം ആധിദൈവികം എന്നുള്ളത്. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായിരിക്കുന്ന ഒരു വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അതെ. പിന്നെ സ്ഥിതപ്രജ്ഞന്റെ വിശേഷണങ്ങൾ പിന്നെയും കുറെ ശ്ലോകങ്ങളിലൊക്കെ ഉണ്ട്. പറഞ്ഞു. വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോ അതും കൂടി ആഡ് ചെയ്ത് പറയാം. ഒരു സ്ഥിതപ്രജ്ഞന്റെ പ്രവൃത്തിയെ എന്തിനോടാ ഉപമിച്ചിരിക്കണേ? ആമയോട്. ആമ. ആമ എല്ലാ അവയവങ്ങളും ഉൾവലിക്കുന്നത് പോലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ കൊടുക്കാതെ പിൻവലിക്കാം. അംബരീഷ് മഹാരാജാവിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തത് എന്താണ്? ഭഗവാനോടുള്ള കൂടുതൽ ഭക്തിയല്ലേ? അതെ, ഭഗവത് ഭക്തി. എല്ലാ ഇന്ദ്രിയങ്ങളും സവൈ മനകൃഷ്ണ പദാരവിന്ദയോ പറഞ്ഞു. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിട്ടുണ്ടായിരുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാന്റെ ഹിതത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെയാണ് അതാണ് മത്പര ഭക്തനാവാൻ യോഗ്യത നേടിക്കൊടുത്തത്. ആത്മീയ പതനത്തിന്റെ പടികൾ എന്തെല്ലാം? അത് മനസ്സിലായില്ല. ആത്മീയ പതനം സംഭവിക്കുക നമ്മൾ ഭൗതികതയില് കൂടുതൽ വ്യാപരിക്കുമ്പോഴല്ലേ. അതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? നോക്കട്ടെ. നമ്മളിപ്പോ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. നമ്മള് മുന്നേറി കഴിഞ്ഞാലും നമ്മള് കാമം, ക്രോധം ഇതിലൊക്കെ അടിമപ്പെട്ടാല് നമ്മൾ താഴോട്ട് പതനം സംഭവിക്കും. നമുക്ക് കാമക്രോധാദികളിലൊക്കെ വിഷയസുഖങ്ങളിലൊക്കെ വ്യാപരിച്ചാല് നമുക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവില്ല, അധോഗതിയാണ് ഉണ്ടാവുക. അതിന് പറ്റിയ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ഇതില് ചിലപ്പോ. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസ്സംയമനത്തിനുള്ള ശരിയായ ഉദാഹരണം അംബരീഷ് മഹാരാജാവ്. അപ്പൊ പറയുമ്പോ ഇത് ശരിക്കും എഴുതണം. ഇന്ദ്രിയങ്ങള് ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിലെ പ്രവർത്തന നിരതമാക്കിയിട്ടുള്ള ആളാണ് അംബരീഷ് മഹാരാജാവ്. നമ്മൾ പതനത്തിന്റെ കാരണം നമുക്ക് നോക്കണല്ലോ. പതനം എനിക്ക് പറയാനുള്ളത് ഇതാണ്. ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാതെ വന്നാല്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ വന്നാല് അത് കാമം, പിന്നെ അത് ബുദ്ധിനാശത്താൽ ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കും. കണ്ടോ? ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണു. പതനാണ് അവിടെ, നാശം പ്രാപിക്കും. അതാണ്. ഇനി ഒരു കൊച്ചു കഥ പറയാം. ശ്രീനാരദൻ ഭഗവാനോട് സത്സംഗം കൊണ്ടുള്ള എന്താ പ്രയോജനം എന്ന് ചോദിക്കുന്ന ഒരു കഥയുണ്ട്. നിങ്ങൾക്ക് അറിയണ്ടോ? അപ്പൊ നാരദൻ മുനി ഒരിക്കലും ഭഗവാനോട് ചോദിക്കുകയാണ്, എല്ലാരും പറയുന്നുണ്ട് സത്സംഗം വേണം, സത്സംഗം, അതുകൊണ്ട് എന്താ പ്രയോജനം? അപ്പൊ ഭഗവാൻ അതിന് ഉത്തരം പറഞ്ഞില്ല. ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ബദ്രീനാഥിൽ പോവുക. അവിടെ ഒരു അത്തിമരം ഉണ്ട്. ആ അത്തിമരത്തിൽ ഒരു പുഴുണ്ട്. അതിന്റെ അടുത്ത് ചോദിക്കുക, അപ്പൊ അത് പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ശ്രീനാരദ മുനിക്ക് 14 ലോകങ്ങളിൽ എവിടെയും സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ബദ്രീനാഥിലെത്തി, ഭൂമിയില്. അങ്ങനെ അത്തിമരത്തിൽ ഒരു പുഴുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെ സത്സംഗം കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിക്കുകയാണ്. അത് ചോദിച്ച ഉടനെ ആ പുഴു ചത്തു. അപ്പൊ എന്താ ചെയ്യാ? വീണ്ടും ചെന്നു ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യൂ, അയോധ്യയില് ഒരു ബ്രാഹ്മണന്റെ പശു പ്രസവിക്കാറായിട്ടുണ്ട്, ആ കുഞ്ഞിനോട് ചോദിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അയോധ്യയില് ഒരു ബ്രാഹ്മണൻ, കുറെ ബ്രാഹ്മണരുണ്ടാവും അല്ലെ, പ്രസവിക്കാറായ പശുവുള്ള ബ്രാഹ്മണനെ നോക്കി അവിടെ ചെന്നപ്പോ പശു പ്രസവിക്കാറായിട്ടുണ്ട്. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോ പ്രസവിച്ചു കുഞ്ഞ്.
ആ കുഞ്ഞിനെ അടുത്ത് പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, സത്സംഗം കൊണ്ട് എന്താ പ്രയോജനം? ആ പശുക്കിടാവും ചത്തു. എന്താ ചെയ്യാ? അങ്ങനെ ഈ വീട്ടുകാർക്കൊക്കെ ഇദ്ദേഹത്തിനോട് ഭയങ്കര വെറുപ്പായി. മൂന്നാമതും ഭഗവാന്റെ അടുത്ത് ചെന്നു. ഭഗവാനെ, എനിക്കിനി അറിയണ്ട, സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എനിക്ക് അറിയണ്ട ഇനി. അല്ലല്ല, അറിയാണ്ട് പറ്റില്ല. ഇനി കാശി രാജ്യത്തെ തമ്പുരാന്റെ ഭാര്യ കുറെ വർഷങ്ങളിലെ അനപത്യത്തിനൊടുവില് ഗർഭിണിയായിക്കാണ്. പ്രസവിക്കുന്ന കുഞ്ഞിനോട് ചെന്ന് ചോദിച്ചാ മതി, പറയും എന്ന് പറഞ്ഞു. അപ്പൊ ഇനി ആ കുട്ടി മരിക്കോ എന്ന് പേടിച്ചിട്ട് ശ്രീനാരദൻ പേടിച്ച് പോയി. അങ്ങനെ കാശിരാജ്യത്തെ തമ്പുരാന്റെ ഭാര്യ അങ്ങനെ പ്രസവിക്കാറായി. അവിടെ നിന്നു പ്രസവിച്ചു. അങ്ങനെ ആ കുഞ്ഞിനെ മടിയിൽ വെച്ചിട്ട് ചോദിക്കുകയാണ്, ഈ സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്ന്. അപ്പൊ ആ കുഞ്ഞു പറഞ്ഞു, അങ്ങേപ്പോലുള്ള ഭക്തരെ കാണുക എന്നുള്ളതാണ്. ആദ്യം ഞാനൊരു പുഴുവായിരുന്നു, പിന്നീട് ഞാന് ഒരു പശുക്കുട്ടിയായി, ഇപ്പൊ ഞാൻ രാജകുമാരനായി. അങ്ങനെ 3 തവണ എനിക്ക് സത്സംഗം ഉണ്ടായി, അങ്ങേപ്പോലുള്ള ശുദ്ധഭക്തരെ കണ്ടു എന്ന്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും